ഗൈസ് വെയിറ്റ്, ഈ റഫീഖിച്ച പോയ ഇല്ല ഗൈസ്. കടിക്കൊന്നുമില്ലപ്പാ. ഒരു വീഡിയോ കണ്ടിട്ട് അല്ല തിരക്കൂട്ടില്ല. അങ്ങോട്ടാ ഇട്ടമ്മല അങ്ങോട്ട് പോടാ. ഏട്ടാ കാലിനിട മുറിഞ്ഞിട്ട് പോയിക്കോ. ഇതാ ഇത് തൻ്റെ കീരുന്ന എന്റെ കണ്ണ് ഇറക്കുന്നതിൻ്റെ അതിന്റെ ഉള്ളിലേ എൻ്റെ ഈ തൊടയുടെ ഉള്ളിൽ രണ്ട് കാലിൻ്റെ ഉള്ളിൽ കണ്ണി കിട്ടി കിട്ടി. അതിനെ കിട്ടി. അതിന് ബായിൽ കൈയിടാൻ കഴിയുന്നില്ല. കിട്ടിയിടാ. ഇത് ഇടിയുണ്ട്, സാധനം ഇടിയുണ്ട്. ഇതിന് ബായിലിട്, ബായിലിട്, ചെറുക്കലിട്. ഏടാ എപ്പോഴും ചൂണ്ടില്ല. ചെറുക്കലിട്ടാ അടിച്ചിട്ടുണ്ട് ഗൈസ്. ചൂണ്ടിലിടുന്ന് മുറിക്കുന്നു. സാധനം ഗൈസ്. നീ വിട്ട് അയച്ചതാ. നീ വിട്ട് എന്നിട്ട് ഞാനെ വിട്ടിട്ട് ഇനി പണി കിട്ടണ്ട. നിങ്ങൾ വിട്. അല്ല നീ വിട്ടേ. ചൂണ്ടൽ വരും. പണ്ട് കറിയെല്ലാം വെച്ചിട്ട് പോയാ പിടി പിടി. പണ്ട് കറിയെല്ലാം വെച്ചിട്ട് 5 ആൾ കഴിഞ്ഞിട്ട് ഒരു മുഷൂൻ എടുക്കുന്നു. അതാ ലൈവ് ലൈവ്. ആ കണ്ണി എൻ്റെ പേരടിക്കണ്ട. ചൂണ്ടലെടുക്കടേന്റെ കാക്കുള്ളൂന്ന്. അതെ പോലെ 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 അതന്നെ പറഞ്ഞ കണ്ണി എടുക്കുന്നു. ചൂണ്ടൽ കാക്കുള്ളൂന്ന്. അത് മുറിക്കാനാ പറഞ്ഞിന്. അല്ല ചൂണ്ടലെടുത്തുടാ. ചൂണ്ടലെടുത്താ മുറിക്കാൻ പറഞ്ഞത്. ഇതാ ഇതാ ഇവിടെ എവിടെയോ ചാടി അതിന്റെ തല്ലെടുത്തു. അതിനോട് മുറിക്കാനാ പറഞ്ഞത്. ചൂണ്ട ഫ്രീ ആയിട്ട് വരും, അല്ലെങ്കിൽ വരില്ല.